ശ്രദ്ധിക്കുക എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് അമേരിക്കയിലുള്ള ബിഗ്ഗസ്റ്റ് ഡാമാണ് കാണിച്ചു തരാൻ പോകുന്നത്, ഹൂവർ ഡാം. ഇത് ഒരുപാട് പഴയ ഡാമാണ്. ഇത് 1931 ഉണ്ടാക്കിയത്, ബിൽഡ് ചെയ്തത്. ബിൽഡ് ചെയ്ത സമയത്ത് കുറേ വർക്കേഴ്സും മരിച്ചു പോയിട്ടുണ്ട്. വലിയ ടണലുണ്ട്. ആ കാണുന്നു. ഹൂവർ ഡാമിൽ കുറേ ജനറേറ്റേഴ്സ് ഉണ്ട്. അവിടെ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്സ് ആണ് ആ 2 പില്ലേഴ്സ്. ഈ ഹൂവർ ഡാം 2 സ്റ്റേറ്റിൻ്റെയും മിഡിലാണ്, ആരിസോണയും നെവാഡയും. ഈ ഹൂവർ ഡാമാണ് 2 സ്റ്റേറ്റിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ നെവാഡ ടൈമ്, അവിടെ ആരിസോണ സ്റ്റേറ്റ്. ഈ നെവാഡ ആരിസോണയുടെയും ടൈം ഡിഫറെൻ്റ് ആണ്, 1 hour ഡിഫറെൻ്റ് ആണ്. എന്നിട്ട് ഈ ഡാമിനകത്തൂടെ പോകാൻ പറ്റും. അവിടെ സ്റ്റെയർകേസ് കണ്ട താഴെ ഇങ്ങോട്ടോ, താഴെ സ്റ്റെയർകേസ് ആണ്. അതിനകത്തൂടെ ചെറിയ ഇതിനകത്ത് ഡാമിനകത്ത്